നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മൾ ഈ വണ്ടിയിൽ ജെർക്കിങ് ഉണ്ടാകുന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് ഐഡിയലി പാർക്ക് ചെയ്തിരിക്കുന്ന സമയം വണ്ടിയിൽ ജെർക്കിങ് ഫീൽ ചെയ്യാം, പിന്നെ ഇങ്ങനെ കുത്തൽ പോലെ ഫീൽ ചെയ്യാം, അല്ലെങ്കിൽ RPM ഫ്ലക്ച്വേഷൻ ഇങ്ങനെ ഉണ്ടാകാം. അങ്ങനെയുള്ള കംപ്ലൈൻറ്റുകളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ഈ ത്രോട്ടിൽ ബോഡിയിൽ നമ്മൾ ഈ കാണുന്നൊരു വാൽവുണ്ട്, IAC വാൽവ് എന്നാണ് പറയുന്നത്. ഇത് പഴയ മോഡൽ വണ്ടികളിലേ ഉണ്ടാവുള്ളൂ. ഇപ്പോഴത്തെ വണ്ടികളിൽ ഈ ഒരു സെൻസർ ഉണ്ടാകത്തില്ല. കാര്യം ഇപ്പം ഇലക്ട്രോണിക് ത്രോട്ടിൽ ബോഡിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അതിലിപ്പോൾ ഇങ്ങനെ IAC വാൽവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മുടെ ഈ വണ്ടിയിൽ ജെർക്കിങ് ഉണ്ടാകാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ത്രോട്ടിൽ ബോഡിയിൽ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ, അതായത് ഈ ത്രോട്ടിൽ ബോഡിയിൽ ഇപ്പോൾ ഈ കണ്ടോ ഈ ബ്ലാക്ക് കളറിൽ പിടിച്ചിരിക്കുന്ന ഈ ഡസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടും ഈ കറുത്ത ഈ കരി പോലെ ഇരിക്കുന്നതുകൊണ്ട് എയർ കിട്ടാതെ വരികയും, അപ്പോൾ അതുകൊണ്ട് ഐഡിയലി വണ്ടി നിൽക്കാൻ ചാൻസ് കുറവായിരിക്കും. ഐഡിയലി നിൽക്കുമ്പോൾ ജെർക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ അതും ക്ലീൻ ചെയ്തിട്ട് വെക്കേണ്ടതാണ്. ത്രോട്ടിൽ ബോഡി നമ്മൾ ഇടയ്ക്ക് ക്ലീൻ ചെയ്യേണ്ടതാണ്. സർവീസ് ചെയ്യുന്ന സമയങ്ങളിലൊക്കെ ത്രോട്ടിൽ ബോഡിയൊക്കെ ക്ലീൻ ചെയ്യാൻ പറയണം. അപ്പോൾ ഈ കാണുന്ന IAC വാൽവ് സ്റ്റക്ക് ആയതുകൊണ്ടാണ് ഈ വണ്ടിയിൽ ജെർക്കിങ്ങും പിന്നെ RPM ഫ്ലക്ച്വേഷനൊക്കെ ആയിട്ടാണ് ഈ വണ്ടി വന്നേക്കുന്നത്. അപ്പോൾ ഇത് അഴിച്ച് നോക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. സ്റ്റക്കാണോ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. പിന്നെ ഇത് അഴിക്കുമ്പോൾ ഇതിലൊരു ഓറിങ് വരുന്നുണ്ട് കേട്ടോ, ഒരു ബ്ലാക്ക് കളർ ആ കാണുന്ന ഒരു ഓറിങ് ഉണ്ട്. അപ്പോൾ അത് മിസ്സാകാതെ നോക്കണേ. ഇപ്പോൾ ഈ വണ്ടിയുടേത് ഇത് സ്റ്റക്കാണ്, കാര്യം ഇത് തിരിയുന്നില്ല കണ്ടോ. ഇത് ഇപ്പോൾ നമ്മൾ തിരിക്കാൻ നോക്കിയിട്ട് ഇത് പറ്റുന്നില്ല, കാര്യം ഇത് സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിട്ടാണ് ഈ വണ്ടിയിൽ ജെർക്കിങ്ങും RPM ഫ്ലക്ച്വേഷനൊക്കെ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ കൈകൊണ്ട് അനക്കിയിട്ട് ഇതിപ്പോൾ അനങ്ങുന്നത് പോലുമില്ല, ചെറിയൊരു അനക്കം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. അപ്പോൾ ക്ലീൻ ചെയ്യണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ത്രോട്ടിൽ ബോഡിയിൽ ഈ അകത്ത് ഒരു ഹോൾ കാണാം. ത്രോട്ടിൽ ബോഡി അകത്തായിട്ട് ഈ ഒരു ചെറിയൊരു ഹോൾ കാണാം. അപ്പോൾ അതിലൂടെ നമ്മൾ പ്രോട്ടനോ അല്ലെങ്കിൽ കാർബറേറ്റർ ക്ലീനറോ അങ്ങനെയുള്ള ലിക്വിഡ് നമ്മൾ സ്പ്രേ ചെയ്താൽ മതി. അപ്പോൾ അതിനകത്തേക്ക് നമ്മളൊരു പൈപ്പ് ഇട്ട് സ്പ്രേ ചെയ്തിട്ട് ഈ IAC വാൽവ് തിരിച്ചു കൊടുക്കണം. IAC വാൽവ് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കണം ഈ സ്പ്രേ അടിച്ച ശേഷം. ഇപ്പോൾ നമ്മൾ സ്പ്രേ അടിക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്പ്രേ അടിച്ച ശേഷം നമ്മൾ IAC വാൽവിൻ്റെ ഈ വാൽവ് നമ്മൾ തിരിച്ചു കൊടുക്കണം. നമ്മൾ തിരിച്ചു കൊടുക്കുമ്പോൾ ചെറിയ ടൈറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി സ്പ്രേ അടിച്ചു കൊടുക്കാം, എന്നിട്ട് നോക്കാം. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി സ്പ്രേ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ തിരിയുന്നുണ്ട്, കുറച്ചുകൂടി ഫ്രീ ആയിട്ടുണ്ട്. കണ്ടല്ലേ, നേരത്തെ നല്ല ടൈറ്റ് ഫീൽ ചെയ്ത സാധനമാണ്, ഇപ്പോൾ അത്യാവശ്യം നല്ലപോലെ ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ റൊട്ടേറ്റ് ചെയ്യണം. ഇതേപോലെ നല്ലപോലെ റൊട്ടേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മൾ വണ്ടി ഐഡിയലിൽ നിൽക്കത്തുള്ളൂ, ജെർക്കിംഗ് ഒന്നും ഇല്ലാതെ നിൽക്കത്തുള്ളൂ. പക്ഷേ ഈ നമ്മൾ ആ വാൽവിൻ്റെ ആ സെൻസർ കയറ്റി പിടിപ്പിച്ച് കഴിയുമ്പോൾ ഇത് ഫുള്ളായിട്ട് കറങ്ങത്തൊന്നുമില്ല, ചെറിയൊരു മൂവ്മെൻറ്റ് മാത്രമേ ഇതിനുണ്ടാകത്തുള്ളൂ. പക്ഷേ ആ ചെറിയൊരു മൂവ്മെൻറ്റ് ഉണ്ടാകണമെങ്കിൽ പോലും ഇത് നല്ലപോലെ ഫ്രീ ആയിരുന്നാൽ മാത്രമേ ഉള്ളൂ ആ ചെറിയൊരു മൂവ്മെൻറ്റ് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ വണ്ടി ജെർക്കിങ്ങോ ഐഡിയൽ നിൽക്കാത്ത പ്രശ്നങ്ങളോ RPM ഫ്ലക്ച്വേഷൻ കേട്ട് വരികയാണെന്നുണ്ടെങ്കിൽ IAC വാൽവ് കൂടി അഴിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. കാര്യം സ്റ്റക്കാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ത്രോട്ടിൽ ബോഡി ക്ലീൻ ചെയ്യുക. ത്രോട്ടിൽ ബോഡി ആണെങ്കിൽ ഡസ്റ്റ് ഉള്ളത് കാണാം, നമുക്ക് ബ്ലാക്ക് കരി പോലെ സൈഡിൽ കാണാൻ സാധിക്കും. അപ്പോൾ അത് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് പിന്നെയുള്ളൊരു കാര്യം. അപ്പോൾ അത് ക്ലീൻ ചെയ്തില്ലെങ്കിലും നമ്മൾ ഈ ഇതേപോലെയുള്ള പ്രശ്നങ്ങളുണ്ടാകും. ഇപ്പോൾ നമുക്കതൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാം, എന്തുമാത്രം അഴുക്ക് ഈ വണ്ടിയിൽ ഈ ത്രോട്ടിൽ ബോഡിയിൽ ഉണ്ട് എന്നുള്ളത് നമുക്കിപ്പോൾ ക്ലീൻ ചെയ്ത് നോക്കുമ്പോൾ അറിയാൻ സാധിക്കും. അപ്പോൾ നമ്മളൊരു തുണിയിൽ പ്രോട്ടനോ പിന്നെ കാർബറേറ്റർ ക്ലീനറോ ഉപയോഗിച്ചിട്ട് ഒരു തുണിയിൽ അത് സ്പ്രേ ചെയ്തിട്ട് അത് വെച്ച് ക്ലീൻ ചെയ്താൽ മതി. ഇപ്പോൾ കണ്ടില്ലേ, ഇത്രയും കരി ആ വണ്ടിയിലുണ്ട്, അതായത് ആ ത്രോട്ടിൽ ബോഡിയിൽ അത്രയും കരിയുണ്ട്. ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഇപ്പോൾ ഇത് വെള്ളൊരു തുണിയാണ്. കണ്ടില്ലേ, ഇപ്പോൾ ഈ വണ്ടി ക്ലീൻ ചെയ്തപ്പോൾ ഇത്ര അഴുക്ക് കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ഈ വണ്ടിയിൽ ജെർക്കിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് വരികയെന്നുണ്ടെങ്കിൽ നമ്മൾ ത്രോട്ടിൽ ബോഡിയും IAC വാൽവൊക്കെ ചെക്ക് ചെയ്യുക, ക്ലീൻ ചെയ്യുക. അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടണും ഒന്ന് അമർത്തിയേക്കുക. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ്.